ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ അന്തിക സ്കിറ്റ്. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ ഓപ്ഷനും കൂടെ നിൽക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ അൺബോക്സിലോട്ട് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അൺബോക്സ് ചെയ്യാനുള്ള സാധനം. മിക്ക ക്രാഫ്റ്റ്സ് ചെയ്യുന്നവർ പറയും ഗ്ലിറ്റർ പേപ്പർ എന്താണ്, കഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഞങ്ങൾക്ക് ഒരു ക്രാഫ്റ്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലിറ്റർ പേപ്പർ വേണം. ഒരു ഗ്ലിറ്റർ പേപ്പർ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഇപ്പം ഒരു ഉച്ചയൊക്കെ ആയപ്പം കൊണ്ടു തന്നതാണ്. ഇത് തുറന്നിട്ട് പോലില്ല. എനിക്ക് തുറക്കണം എന്നുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും തുറക്കുമ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ ഇട്ടിട്ട് തന്നെ കാര്യം എന്നിട്ട് അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ ഒരു ഡേ ഇൻ മൈ ലൈഫ് ഞാൻ ചെയ്ത വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ ഞാനത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ക്ലിയർ ആണെന്നറിയില്ല. ഓക്കെ, അത് ഞാൻ ചെയ്തിട്ടില്ല. എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേ ഞാൻ അപ്ലോഡ് ചെയ്യും. ചിലപ്പം പറ്റുവാണെങ്കിൽ നാളെയോ മറ്റന്നാളോ ആയിട്ടിടാം. പിന്നെ ഞാൻ ചെറിയൊരു വീഡിയോയും കൂടെ എടുത്തിട്ടുണ്ട്. അത് ഷോർട്ടാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. എന്തായാലും നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഗ്ലിറ്റർ പേപ്പർ അൺബോക്സിങ് വീഡിയോ ആണ്. ഓക്കെ, അപ്പം ഞാനിത് അൺബോക്സ് ചെയ്തിട്ടില്ല കേട്ടോ. ഒറ്റയ്ക്കായതുകൊണ്ട് ക്യാമറ പിടിക്കാനും ആളില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നമുക്ക് ആദ്യമേ ഇത് പേപ്പർ പൊളിക്കാം. ക്യാമറ പിടിച്ച് തരാൻ പറ്റുമോ നോക്കട്ടെ, ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഗ്ലിറ്റർ പേപ്പർ. അപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണേ. ഞാൻ പറഞ്ഞു നോക്കിയിട്ടില്ല, ഇപ്പോഴാണ് തുറക്കുന്നത്. നമ്മുടെ നല്ല സെലോ ടേപ്പ് ആണ്. നമുക്ക് സെലോ ടേപ്പ് കിട്ടി. ഇത് പതിയെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്ലിറ്റർ പേപ്പർ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ചെറുതാണ്, വലുതൊന്നുമില്ല. ഇത് റെഡ് കളറാണ്, മിനുക്കൊന്നും ചെയ്തിട്ടില്ല. ഇത് റെഡ് ഗ്ലിറ്റർ പേപ്പറാണ് കേട്ടോ. കുറേ കളേഴ്സ് ഉണ്ട്, പക്ഷെ ഞാൻ ഒരെണ്ണം കാണിച്ചുള്ളൂ. ഇതാണ് നമ്മുടെ ഗ്ലിറ്റർ പേപ്പർ അൺബോക്സിങ് വീഡിയോ. ഈ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഈ കളർ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഓൺ ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ബൈ ബൈ.